നമസ്കാരം, ഡ്രാഫ്റ്റ് ടോക്കിന്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ് വണ്ണിൽ പി എസ് ജി നാളെ തങ്ങളുടെ മൂന്നാം റൗണ്ട് മത്സരം കളിക്കാൻ ഇറങ്ങുകയാണ്. നാളെ രാത്രി 12:30 മത്സരം. നാളെ രാത്രി 12:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 12:30 ഈ കളി നടക്കുക. ബ്രസ്റ്റിന്റെ മൈതാനത്താണ് കളി നടക്കുക എന്ന് പറയുമ്പോൾ പി എസ് ജി വേഴ്സസ് ബ്രസ്റ്റ് മത്സരം പി എസ് ജിക്ക് ഒരു എവേ മാച്ചാണ്. ഈ മത്സരം കളിക്കാൻ വേണ്ടി പി എസ് ജിയുടെ സൂപ്പർ താരമായ ലയണൽ മെസ്സി ഉണ്ടാവുമോ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അദ്ദേഹം ടീമിനോടൊപ്പം വളരെ മികച്ച രൂപത്തിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഡെബ്യൂ മാച്ച് നാളെയാവുമോ എന്നതാണ് ആരാധകർ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ ചോദ്യം ഇപ്പോൾ പ്രസ് കോൺഫറൻസിൽ പി എസ് ജിയുടെ പരിശീലകൻ മൗറീസിയോ പൊച്ചറ്റിനോയോട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ ഇതുവരെ ആരൊക്കെയായിരിക്കും നാളത്തെ സ്ക്വാഡിൽ ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് താരങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടില്ല. എന്തായാലും പ്രസ് കോൺഫറൻസിന് ശേഷം ഒന്ന് അനാലിസിസ് ഒക്കെ ചെയ്തതിന് ശേഷമായിരിക്കും ആരായിരിക്കും സ്ക്വാഡിൽ ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുക. പിന്നെ ലയണൽ മെസ്സിയെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസ് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വളരെയധികം പോസിറ്റീവ് എനർജിയാണ് അദ്ദേഹം ഇപ്പോൾ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരുമായിട്ട് അദ്ദേഹം ഇഴുകിച്ചേർന്നിട്ടുമുണ്ട്. എന്തായാലും ഒരു ഗുഡ് ഫീലിംഗ് ആണ് അത്, ഡ്രസ്സിംഗ് റൂമിലും അതുപോലെ തന്നെ കളിക്കളത്തിലുമൊക്കെ ഒരു ഗുഡ് ഫീലിംഗ് ആണ് ഇപ്പോഴുള്ളത് എന്നാണ് മൗറീസിയോ പൊച്ചറ്റിനോ പറഞ്ഞത്. എന്തായാലും പൊച്ചറ്റിനോയുടെ വാക്കുകളിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്: ലയണൽ മെസ്സി വളരെ മികച്ച രൂപത്തിൽ ടീമംഗങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്നിട്ടുണ്ട്. എന്നാൽ നാളത്തെ കളിയിൽ അദ്ദേഹം ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ച് ഒരു ഉറപ്പും നൽകാൻ അദ്ദേഹം, അതായത് മൗറീസിയോ പൊച്ചറ്റിനോ, ഇപ്പോൾ തയ്യാറായിട്ടില്ല. എവേ മാച്ചാണ്, അതുകൊണ്ട് അദ്ദേഹം ഇറങ്ങാനുള്ള സാധ്യതയും കുറവാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. എന്തായാലും പി എസ് ജിയുടെ മാച്ച് ഡേ സ്ക്വാഡ് വരുമ്പോൾ മാത്രമേ ലയണൽ മെസ്സി കളിക്കുമോ എന്നതിനെക്കുറിച്ച് ഉറപ്പിച്ചൊരു കാര്യം പറയാൻ നമുക്ക് കഴിയുകയുള്ളൂ. വീഡിയോ സനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോക്സ് വീണ്ടും എത്താം.